മറയൂർ പള്ളനാട്ടിൽ അംഗപരിമിതനായ 60-കാരനെ കൊലപ്പെടുത്തി. കൃഷിത്തോട്ടം നടത്തിപ്പുകാരനായ ആനച്ചാൽ ചെങ്കുളം സ്വദേശി തോപ്പിൽ ബെന്നി മാത്യുവാണ് കൊല്ലപ്പെട്ടത്. പ്രതിയെന്ന് സംശയിക്കുന്ന കാന്തല്ലൂർ ചൂരക്കുളം സ്വദേശിയായ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബുധനാഴ്ച രാത്രിയാണ് ഭിന്നശേഷിക്കാരനായ തോട്ടം നടത്തിപ്പുകാരൻ മറയൂർ പള്ളനാട്ടിൽ കൊല്ലപ്പെട്ടത്. മറയൂർ പള്ളനാട് മേഖലയിൽ കമുക കൃഷിത്തോട്ടം നോക്കി നടത്തി വരുന്ന ആളാണ് ബെന്നി. രാവിലെ ജോലിക്കായി തോട്ടത്തിലെത്തിയ തൊഴിലാളികളാണ് ബെന്നിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൊഴിലാളികൾ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് മറയൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. മാരകായുധങ്ങൾ ഉപയോഗിച്ചുള്ള മുറിവാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കാന്തല്ലൂർ ചൂരക്കുളം സ്വദേശിയായ യുവാവ് രാത്രി വൈകിയും ബെന്നിയുടെ ഒപ്പം ഉണ്ടായിരുന്നതായി പ്രദേശവാസികൾ മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കാന്തല്ലൂർ ചൂരക്കുളം സ്വദേശിയായ 21 വയസ്സുള്ള യദു കൃഷ്ണയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുവരും തമ്മിലുള്ള വാക്കുതർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. ന്യൂസ് ബ്യൂറോ, മറയൂർ.